ബാല്യകാലത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ ഓരോന്നാലോചിച്ച് അയാൾ അങ്ങനെ നടന്നു നീങ്ങി. ബാല്യത്തെ ഓർമ്മപ്പെടുത്തുന്ന കുഞ്ഞു കുഞ്ഞു ഓർമ്മകൾ. അന്ന് ആ പാടവരമ്പിൽ എല്ലാവരും ഒരു കഥ പറഞ്ഞതും കളിച്ചതും, സുന്ദരി സുലൈഖാൻ്റെ പുറകിൽ ഒരു ചെമ്പകപ്പൂ കൊണ്ട് നടന്നതും, അടുത്ത വീട്ടിലെ പലചരക്ക് വാങ്ങിയാൽ കിട്ടുന്ന 1 രൂപ കൊണ്ട് വാങ്ങുന്ന കൂട്ടിയും, അത് വാരാൻ വരുന്നവരുമായി നടത്തുന്ന തമ്മിൽ തല്ലും, വിഷപ്പടക്കാൻ അടുത്ത പറമ്പിലെ ചക്കയും മാങ്ങയും, അങ്ങനെ പലവിധ പഴങ്ങളും അത് കയറാനും വിധം ബുദ്ധിമുട്ടിയ സമയങ്ങൾ. ക്ലാസ്സിലെ പലക പറിച്ച് കളിക്കാനും, പഴയ തുണികൾ തുന്നിക്കെട്ടി ആവേശത്തോടെ ഗ്രൗണ്ടിൽ ഓടാനും, കാലിൻ്റെ തള്ളവിരലിൽ കാലിൽ കുത്തി ഉറങ്ങും നേരം ആ വേദന സഹിക്കാനും, അതിൻ്റെ പേരിൽ ഉമ്മയിൽ നിന്ന് നിറയെ കേൾക്കാനും, വീണ്ടും ആ വേദന മറന്നു കെട്ടിപ്പൊട്ടി പിറ്റേ ദിവസം കളിക്കുന്നു നിറയെ പേര്. എല്ലാവരും കൂട്ടം കൂടിയിരുന്ന് പുലർച്ചയാകുമ്പോൾ അന്തം വിടുന്ന നാളുകൾ. പലരുടെ വീടിൻ്റെ പുറത്തുനിന്നും മുറ്റത്തു നിന്നും കണ്ടിരുന്ന സിനിമകൾ, സീരിയലുകൾ. ഒടുവിൽ ബാല്യം വളർന്നപ്പോൾ കുടുംബത്തിനെന്തിലെത്തിയ ആളുകൾ. അല്പനേരം ചിന്തകളെ പുറകിലേക്ക് വലിച്ച ആളെ പെട്ടെന്ന് ആരോ വിളിച്ചു. ഡാ, പഴയ ഒരു സുഹൃത്തായിരുന്നു അത്. പഴയ വഴി ഒന്നും ആരും വരാറില്ല ഇവിടെ ഇപ്പോൾ. കുറച്ച് പയ്യന്മാരുടെ വാസം കൂടുതലാണോ? എപ്പോഴും പോലീസ് കറങ്ങാറുണ്ട്. വേഗം പൊക്കോ. സുഹൃത്ത്: നാട്ടിലെ ഒറ്റപ്പെട്ട സ്ഥലത്തൊക്കെ ഇപ്പോൾ ചെക്കിംഗ് ഉണ്ട്. അയാൾ പറഞ്ഞു. നമ്മൾ കളിച്ചിരുന്ന കുളങ്ങളും സ്ഥലങ്ങളും ഒക്കെ മാറിയല്ലോ. സുഹൃത്ത്: ആടാ, അവിടെയൊക്കെ വീടുകളായി. പിന്നെ മറ്റു സ്ഥലങ്ങളിൽ കുറേ തലതെറിച്ച പയ്യന്മാരും. ആ കാലമെല്ലാം പോയടാ. ഇപ്പോൾ ഓരോരുത്തരുടെ സുരക്ഷയും ശിക്ഷയും മാത്രമേ വേണ്ടൂ എല്ലാവർക്കും. ഇപ്പോൾ വീട്ടിൽ വേഗം എത്തിയാൽ ഉഡായിപ്പും, 5 മിനിറ്റിൽ കൂടുതൽ ഒരാളുമായി സംസാരിച്ചാൽ കഞ്ചാവുമാണ്. സമൂഹത്തിൽ മറ്റുള്ളവരുടെ ബഹുമാനം കൊണ്ട് എന്തെല്ലാം നമ്മൾ വേണ്ടെന്ന് വെച്ചിരിക്കുന്നു. ഇപ്പോൾ ഉപദേശിക്കാൻ തന്നെ പേടിയാണ്. നന്മയുള്ള മനുഷ്യരും ലോകവും എല്ലാം പോയടാ. എല്ലാം കേട്ടുനിന്ന ശേഷം അയാൾ ചെറുപുഞ്ചിരിയോടെ നടന്നു നീങ്ങി. സ്വാർത്ഥത കൊണ്ടും പിടിവാശികൾ കൊണ്ടും സ്വന്തം ഇഷ്ടങ്ങൾക്ക് വില കൊടുക്കാതെ ജീവിക്കുന്ന ഈ ലോകത്ത് അയാളുടെ ചിന്തകൾക്ക് എത്രമാത്രം വലുപ്പമുണ്ടെന്ന് വ്യക്തമായ ധാരണയോടെ അയാൾ നടന്നു നീങ്ങിക്കൊണ്ടിരുന്നു. ഷാൻ. ഒത്തിരി സ്നേഹം, ഒത്തിരി സന്തോഷം.